തൃശൂർ കുറ്റിപ്പുറം ദേശീയപാതയിൽ മുണ്ടൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്ത് ഗതാഗത കുരുക്ക് പതിവാകുന്നു. ഇത് സംബന്ധിച്ച് പലതവണ G4U ന്യൂസിൽ വാർത്ത നൽകുകയും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടും അധികൃതർക്ക് മാത്രം യാതൊരു കുലുക്കവുമില്ല. ഇന്ന് രാവിലെ മുതൽ മേഖലയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. മുണ്ടൂർ, കൈപ്പറമ്പ്, മഴുവഞ്ചേരി എന്നിവിടങ്ങളിൽ റീബിൽഡ് കേരളയുടെ ഭാഗമായി കാനയുടെയും കലിങ്കിന്റെയും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത് മൂലം ഒറ്റവരിയിലാണ് ഗതാഗതം തിരിച്ചുവിടുന്നത്. കുന്നംകുളം മുതൽ മഴുവഞ്ചേരി വരെയുള്ള ഭാഗത്ത് ഗെയിൽ വാതക പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കുഴികൾ എടുത്തിട്ടുണ്ടെങ്കിലും നിലവിലുള്ളവ മൂടാതെ തന്നെ പുതിയ കുഴികൾ എടുക്കുന്നതിലാണ് കമ്പനിക്കും താൽപര്യം. ചൂണ്ടൽപ്പാടത്ത് ഇപ്പോൾ എടുത്ത വലിയ കുഴിയാണ് ഗതാഗത കുരുക്കിന് കാരണമായത്. ചൂണ്ടൽ സിഗ്നൽ മുതൽ കേച്ചേരി സെന്റർ വരെ കുരുക്ക് നീണ്ടു. അടിയന്തര സ്വഭാവമുള്ള ആംബുലൻസുകളും സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളും ദീർഘദൂര ബസ്സുകളും മണിക്കൂറുകൾ നീണ്ട കുരുക്കിൽപ്പെട്ട് വലഞ്ഞു. നിരവധി സ്വകാര്യ ബസ്സുകൾ ട്രിപ്പ് മുടങ്ങിയത് മൂലം സർവീസ് അവസാനിപ്പിച്ച് പലയിടത്തായി നിർത്തിയിട്ടു. ഇതുമൂലം യാത്രക്കാരും സമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താനാവാതെ ബുദ്ധിമുട്ടി.